നമസ്കാരം ലൈഫ് കോച്ച് റിപ്പോർട്ടർ ജിസൺ വാളിയക്കലാണ്. ഇന്ന് ഞാറക്കൽ ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഞാറക്കൽ താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ഗ്രൂപ്പ് ആൻറ്റിജൻ ടെസ്റ്റിൻ്റെ വാർത്തയിലേക്കാണ്. 50 പേരടങ്ങുന്ന ഒരു ടീമിനെയാണ് ഇന്ന് ആൻറ്റിജൻ ടെസ്റ്റ് നടത്തുന്നത്. എന്തിനാണ് ഇത്ര ഒരു ഗ്രൂപ്പിനെ ടെസ്റ്റ് നടത്തുന്നത് എന്ന് നിങ്ങൾക്കറിയണ്ടേ? ടെസ്റ്റിന് വിധേയരാകുന്നവർ നമ്മളോട് ഇതിന് മറുപടി പറയുന്നു. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. നമസ്കാരം. ഇന്നിവിടെ നമ്മളുടെ തീരദേശ മേഖലകളിലുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് അവർക്ക് വള്ളത്തിൽ പണിക്ക് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ആൻറ്റിജൻ ടെസ്റ്റാണ് നടക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, June 9 മുതൽ July 31 വരെ നമ്മുടെ കേരളക്കര ആകെ കാലാകാലങ്ങളായിട്ടുള്ള ട്രോളിംഗ് നിരോധനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് നമ്മളിവിടുത്തെ മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള പരമ്പരാഗതമായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളുണ്ട് വള്ളങ്ങളിൽ ജോലിക്ക് പോകുന്നവർ. അവർ നമ്മുടെ ഈ കുറേ നാളായിട്ടുള്ള ഈ കൊറോണയും ഈ സമയത്ത് നടക്കുന്ന ലോക്ക്ഡൗൺ മൂലം മത്സ്യത്തൊഴിലാളികൾക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായില്ല, ജോലിക്ക് പോകാൻ പറ്റിയില്ല. മാത്രമല്ല സമീപകാലത്തുണ്ടായെന്ന് വെച്ചാൽ കടൽക്ഷോഭം, നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഈ കേരള തീരദേശപ്രദേശത്തുണ്ടായ ന്യൂനമർദ്ദം മൂലമുണ്ടായിരുന്ന അനിഷ്ട സംഭവങ്ങൾ. അപ്പോൾ അതുമൂലം സർക്കാരിൻ്റെയും നിർദ്ദേശമുണ്ടായിരുന്നു മത്സ്യത്തൊഴിലാളികൾ ജോലിക്ക് പോകരുത്. സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം അനുസരിച്ച് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് ഈ ട്രോളിംഗ് നടന്ന സമയത്ത് വലിയ വള്ളങ്ങൾക്ക് ജോലിക്ക് പോകും. ഓരോ വള്ളങ്ങളിലും 50-80 മത്സ്യത്തൊഴിലാളികൾ പോകുന്ന സമയമാണ് ഈ ജോലിക്ക് പോകുന്ന ഇതാണ് ഉള്ളത്. പക്ഷേ സമീപകാലത്ത് ഉണ്ടായിരുന്ന ഈ പ്രശ്നങ്ങൾ മൂലം എല്ലാ മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങളും പട്ടിണിയും ദാരിദ്ര്യം തന്നെയായിരുന്നു. വളരെ പ്രതീക്ഷയോടെ നമുക്ക് കിട്ടുന്ന ഈ സമയത്ത്, ജോലിക്ക് പോകാൻ നിൽക്കുന്ന ഈ സമയത്ത് അവർ ആൻറ്റിജൻ ടെസ്റ്റ് നടത്താനായിട്ട് തയ്യാറായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാ മത്സ്യത്തൊഴിലാളികളുമുണ്ട്. അവർ ഘട്ടം ഘട്ടമായിട്ട്, കാരണം ഒന്നിച്ച് ഇത്രയും പേർക്ക് നടത്താനായിട്ടുള്ള സാധിക്കില്ല. അതുകൊണ്ട് നമ്മുടെ ഞാറക്കൽ താലൂക്ക് ഹോസ്പിറ്റൽ അവരുടെ ഹെൽത്ത് ഇൻസ്പെക്ടറും മറ്റുള്ള ഉദ്യോഗസ്ഥരെല്ലാവരും സഹകരണത്തോടുകൂടി നമ്മളിവിടെ ആൻറ്റിജൻ ടെസ്റ്റ് നടത്തുകയാണ്. എല്ലാ വള്ളക്കാരും വന്നിട്ട് മത്സ്യത്തൊഴിലാളികളും വന്നിട്ടുണ്ട്. നമസ്കാരം. നമ്മളെ മത്സ്യത്തൊഴിലാളികളെ കൊറോണ ടെസ്റ്റിൻ്റെ ഭാഗമായി എല്ലാ വള്ളക്കാരെ ആൾക്കാർ ഈ കൊറോണ ടെസ്റ്റിൽ എല്ലാവരും പങ്കുചേരാനുണ്ട്. അത് സർക്കാരിൻ്റെ ഒരു നല്ലൊരു അഭിപ്രായങ്ങളാണ്. കൂട്ടായിട്ട് പണിയെടുക്കുകയാണ്. അപ്പോൾ അതിനകത്ത് കൊറോണ ഉള്ള ആൾക്കാരെ ജോലിക്ക് ഞങ്ങൾ കൊണ്ടുപോകില്ല. അതിൻ്റെ ഒരു ടെസ്റ്റിൻ്റെ ഒരു ഭാഗമായി ഈ ചെയ്യുന്ന കാര്യം ഏറ്റവും വലിയൊരു നടപടിയാണ്. അപ്പം ഞങ്ങൾക്കും സർക്കാരിൻ്റെ ഇതിൽ പണിക്ക് പോകാനുള്ള ഒരു സംവിധാനം ബഹുമാനുള്ള സർക്കാർ ഇത് നടത്തി തരണം എന്ന് പറഞ്ഞുകൊണ്ട്. നിരവധി നാളുകളായി ജോലിക്ക് പോകാൻ സാധിക്കാതിരുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഈ ആൻറ്റിജൻ ടെസ്റ്റ് നടത്തിക്കൊടുക്കുന്ന താലൂക്ക് ആശുപത്രിക്ക് എല്ലാവിധ നന്ദിയും അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവരുടെ ഈ സീസൺ ഫലദായകമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ലൈഫ് കൊച്ചിക്ക് വേണ്ടി ഞാറക്കൽ നിന്നും റിപ്പോർട്ടർ ജിസൺ മാളേക്കൽ.